വളരെയധികം ഗൗരവമുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളിൽ ചിലരെങ്കിലും ന്യൂസിൽ കണ്ടു കാണും, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ കോൾഡ് ഡ്രിഫ്റ്റ് കപ്പ് സിറപ്പ് കാരണം 20ഓളം കുട്ടികൾ മരണപ്പെട്ടുവെന്ന്. ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. കോൾഡ് ഡ്രിഫ്റ്റ് എന്ന കഫ് സിറപ്പ് യൂഷ്വലി 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ, പനി എന്നിവ വരുമ്പോൾ നൽകുന്ന ഒരു സിറപ്പാണ്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവാൻ കാരണം എന്താണ്? കോൾഡ് ഡ്രിഫ്റ്റ് സിറപ്പിലെ ഡൈ എത്തിലൈൻ ഗ്ലൈക്കോൾ അഥവാ DEG എന്ന ഒരു ടോക്സിക് കെമിക്കലിൻ്റെ പ്രസൻസ് ആണ് ഇതിന് കാരണം. എന്താണ് ഈ DEG? DEG എന്നത് പെയിൻറ്റ്സ്, ബ്രേക്ക് ഫ്ലൂയിഡ്സ്, പ്ലാസ്റ്റിക്സ് പോലെയുള്ള പ്രോഡക്ട്സിൽ ആഡ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയൽ സോൾവെൻ്റ് ആണ്. മെഡിസിനിൽ ഒരു കാരണവശാലും യൂസ് ചെയ്യാത്ത ഒരു കമ്പോണൻ്റാണ് DEG. എന്നാൽ ചീപ്പായിട്ടുള്ള മെറ്റീരിയൽസും ശരിയായ ഇൻസ്പെക്ഷൻസും നടത്താത്തത് കൊണ്ടാണ് കോൾഡ് ഡ്രിഫ്റ്റിൽ DEG രൂപപ്പെട്ടത്. നമ്മുടെ ഉള്ളിൽ DEG ചെന്നാൽ അത് ടോക്സിക് കോമ്പൗണ്ട്സായി മാറുകയും കിഡ്നി ആൻഡ് ലിവർ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. തമിഴ്നാട്ടിൽ മാനുഫാക്ചർ ചെയ്ത കോൾഡ് ഡ്രിഫ്റ്റ് സിറപ്പിൻ്റെ ബാച്ചിലാണ് DEGയുടെ അളവ് വളരെയധികം കൂടുതലായി കാണപ്പെട്ടത്. എന്നാൽ ഇന്ത്യയിൽ നിർമ്മിച്ച കഫ് സിറപ്പുകൾ കുടിച്ച് ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് ഇതാദ്യമായിട്ടല്ല. ഇന്ത്യൻ ഫാർമ കമ്പനീസ് നിർമ്മിച്ച സിറപ്പുകൾ കുടിച്ച് ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ, ഗാന പോലെയുള്ള രാജ്യങ്ങളിൽ ഇത് മുൻപും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വൻകിട ഫാർമ കമ്പനികളുടെ പണവും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവരെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ല. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടുമ്പോൾ യഥാർത്ഥ നഷ്ടം ആ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. മാറ്റങ്ങൾ വരുമെന്ന് തോന്നുന്നില്ല, എന്നാലും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം. അല്ലാതെ ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ?